തിരുവനന്തപുരം പാലോട് മങ്കയം കൊച്ചാറ്റിൽ മലവെള്ളപ്പാച്ചിൽ താഴ്ന്ന പ്രദേശങ്ങളിലൊക്കെ വെള്ളത്തിലായിട്ടുണ്ട്. വിശദാംശങ്ങളുമായി സനകൻ വേണുഗോപാൽ ചേരുന്നുണ്ട്. സനകൻ, താഴ്ന്ന പ്രദേശങ്ങളിലൊക്കെ വെള്ളത്തിലായ സ്ഥിതിക്ക് അവിടുത്തെ ആളുകളൊക്കെ മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ടോ? എന്താണ് നിലവിൽ അവിടുത്തെ ഒരു സാഹചര്യം? മങ്കയത്ത് 4 മണിയോടുകൂടിയാണ് പെട്ടെന്നൊരു മലവെള്ളപ്പാച്ചിൽ ഉണ്ടായത്. പക്ഷെ പെട്ടെന്ന് തന്നെ ഏതാണ്ട് ഒരു 3/4 മണിക്കൂർ കൊണ്ട് വീടുകളിലേക്കും അതുപോലെ തന്നെ കൃഷിയിടങ്ങളിലേക്കുമൊക്കെ വെള്ളം കയറിയെങ്കിലും പെട്ടെന്ന് തന്നെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. ആളുകളും അപ്രതീക്ഷിതമായിരുന്നു. കാരണം പ്രദേശത്ത് എവിടെയും ഒരു മഴയോ എന്തെങ്കിലും ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. അതിനിടയിലാണ് ഇങ്ങനൊരു പെട്ടെന്നൊരു മലവെള്ളപ്പാച്ചിൽ വന്നത്. ഉൾക്കാട്ടിൽ മഴ ശക്തമായതിനെ തുടർന്നാണ് ഇങ്ങനൊരു മലവെള്ളപ്പാച്ചിൽ ഉണ്ടായതെന്നാണ് കരുതപ്പെടുന്നത്. ശരി, സനകൻ വേണുഗോപാലാണ് വിവരങ്ങൾ നൽകിയത്.